ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाका स्वामिनिधि नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പോ ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് നമ്മൾ ഇൻട്രൊഡക്ഷൻ കണ്ടു. പിന്നെ ധ്യാനം, മന്ത്രം 1, ഇത് രണ്ടും നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോ ആ ധ്യാനം ആരാ ഒന്ന് ചൊല്ലുക? ഒന്ന് ചൊല്ലു അത്. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമദായ പൂർണ്ണമേവശിഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാൻ സത്യമാണ്, പരിപൂർണനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാം അല്ലെ, ഈ പ്രപഞ്ചവും എല്ലാം പരിപൂർണം തന്നെയാണ്. അങ്ങനെ പൂർണ്ണതയിൽ നിന്നുണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാം ഈ ഉത്ഭവിക്കുന്നത്, എന്തും പൂർണ്ണമായിട്ട് ഭവിക്കുന്നത്. അപ്പൊ ഭഗവാൻ സമ്പൂർണനാണ്. അപ്പൊ അങ്ങനെയുള്ള സമ്പൂർണതയിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും, അങ്ങനെ സംഭവിച്ചാൽ പോലും ഭഗവാൻ എങ്ങനെ ഉണ്ടാവും? ഭഗവാന് കുറേശ്ശെ കുറവ് വരുമോ? ഇല്ല. ഭഗവാൻ അപ്പോഴും തന്നെ സമ്പൂർണനായിട്ടാണ് അവശേഷിക്കുക. എത്ര പൂർണ്ണങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചോട്ടെ, കോടിക്കണക്കിന്, എന്നാലും ഭഗവാൻ പരിപൂർണനായി തന്നെ അവശേഷിക്കുന്നു എന്നാണ് നമ്മൾ ധ്യാനത്തിലൂടെ മനസ്സിലാക്കിയത്. ഇനി മന്ത്രം 1 ആരാ പറയാ? മന്ത്രം 1 പറയൂ. ഹരേ കൃഷ്ണ. പറയൂ. ഈശാവസ്യമിദം സർവം യദി കിഞ്ചിത് ജഗത് തേന ആകേന ബുദ്ധിദാഃ മാഗാദകസ്യ സുദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചിത് ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാഗാദകസ്യ സുദ്ധനം എന്നാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എല്ലാത്തിന്റെയും ഉടമ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാം ഭഗവാനാൽ തന്നെ നിയന്ത്രിക്കപ്പെടുന്നവയാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളൊക്കെയും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. അപ്പം നമുക്കൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട് ഓരോ കോട്ട പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാൻ. വായു, വെള്ളം, അഗ്നി എല്ലാം നമുക്കുമുണ്ട് ഒരു ഷെയർ അതില്. ആ തനിക്കായിട്ട് നീക്കി വെച്ചിട്ടുള്ളത്, അർഹമായിട്ടുള്ളത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. മറ്റുള്ളവരുടെ ഒന്നും ആശിക്കരുത്. ഒരുപാട് നമ്മൾ മാത്രമായിട്ട് ഒരു കൂട്ടി അങ്ങനെ സ്വരൂപിച്ച് വെക്കരുത്. അപ്പൊ മറ്റുള്ളവരുടെ ചാൻസ് ആണ് നഷ്ടപ്പെടുന്നത് അല്ലെ. മറ്റുള്ളവർക്ക് കിട്ടാനുള്ളതും കൂടിയാണ് നമ്മൾ എടുത്ത് ദുരുപയോഗം ചെയ്യുക. അപ്പോ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ടവ, അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനമൊന്നും
ആശിക്കരുത് എന്ന് പഠിച്ചു. അപ്പൊ ഈ രണ്ട് ഇതും ബൈഹാർട്ട് പഠിക്കണം കേട്ടോ. മന്ത്രം 1 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഈശാവാസ്യമിതം സർവം. ഇവിടെ കാണുന്നതൊക്കെയും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളത് തന്നെയാണ്, നമ്മുടെ ശരീരം പോലും എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ തനിക്ക് അർഹമായതിൽ കൂടുതൽ സ്വീകരിക്കുന്നയാളെ എങ്ങനെയുള്ള ആളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കുർവന്നേവേഹ കർമാണി ജിജീവിക്ഷേച്ഛദം സമ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിക്ഷേച്ഛദം സമ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഒന്ന് വായിക്കൂ ഇത്. ആരാ വായിക്കുക? ആ, ഇത് വായിക്കൂ. കേൾക്കുന്നുണ്ടോ? ഈ രണ്ടാമത്തെ മന്ത്രം ചൊല്ലൂ. കർമാണി ജിജീവേഷിതം സമഃ ഏവം ത്വയി നാന്യഥേയസ്തി ന കർമ്മ ലിപ്യതേ നരഃ. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയണത്? ഈ വിധത്തില് പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. ഏത് വിധത്തിലാണ്? ഈശാവാസ്യമിതം സർവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവൃത്തി തുടരുക. എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണെന്നറിയുക. അവനവന് അർഹമായത് മാത്രം സ്വീകരിക്കുക. അങ്ങനെയുള്ള വിധത്തില്, ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഈ കർമ്മബന്ധനങ്ങളിലെ പെട്ടിട്ടാണ് അല്ലെ നമ്മൾ ആ കർമ്മഫലമൊക്കെ അനുഭവിക്കാനായിട്ട് വീണ്ടും വീണ്ടും ജനിക്കുന്നു അല്ലെ. വീണ്ടും മരിക്കുക, വീണ്ടും ജനിക്കുക, ഇതിങ്ങനെ അറ്റമില്ലാതെ തുടർന്ന് പോരാണ്. അതിനൊരു അറുതി വരുത്തണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെയാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത് അല്ലെ. ഈശോപനിഷത്തില് അതാണ് പറഞ്ഞു തരുന്നത്. അതില് ഭഗവാൻ ഈ വേദത്തിന്റെ ഭാഗമാണ്, യജുർവേദത്തിന്റെ ഭാഗമാണ് പറഞ്ഞു. അപ്പൊ അതിന്റെ ഓരോ മന്ത്രങ്ങളെയും വളരെ ലഘൂകരിച്ച് സരളമായിട്ട് അതിന്റെ ഭാവാർത്ഥം തന്നിരിക്കുകയാണ് അല്ലെ. വിവർത്തനവും ഭാവാർത്ഥവും പ്രഭുപാദ് നമുക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ്. അത് അങ്ങനെ സിമ്പിൾ ആയിട്ട് ഉള്ളത് പഠിച്ചാൽ മാത്രമേ നമുക്ക് സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ മനസ്സിലാവുള്ളൂ. വലിയ ജ്ഞാനികൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും അല്ലെ. ഇതൊക്കെ വളരെ ഗഹനമാണ്. ഉപനിഷത്തുക്കളൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാല് അല്ലെ വളരെ ജ്ഞാനിയായവർക്കാണ് യോജിക്കണത്. അപ്പൊ നമ്മൾ കുറച്ചൊരു ചെറിയ പരിശ്രമമാണ് അത് പഠിച്ചെടുക്കാനുള്ള. അപ്പോ എന്താ പറയണേ, എല്ലാറ്റിൻ്റെയും ഉടമ ഭഗവാനാണ് എന്ന് ഉറപ്പുണ്ടാവണം നമുക്ക്. അതുപോലെ ഈ പ്രപഞ്ചത്തില് എന്തുണ്ടെങ്കിലും നമുക്ക് അർഹമായത്, നമുക്ക് വേണ്ട നമ്മുടെ കോട്ട റേഷൻ ഉണ്ടല്ലോ, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. ഒരാളും മരിക്കാൻ ആഗ്രഹിക്കണില്ല. ആത്മാവ് സച്ചിദാനന്ദ ശാശ്വതൻ തന്നെയാണ്, നമുക്കറിയാം. മരണമില്ല. അപ്പൊ ആകുന്നിടത്തോളം ജീവിക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കുക. ഇത് വ്യക്തികളിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും അങ്ങനെയുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് എല്ലാവരും അത്യധികം പാടുപെടുകയാണ്. അപ്പൊ ഇതൊക്കെയും സ്വാഭാവികമാണ് എന്ന് വേദത്തിലും പറയുന്നുണ്ട്. ജീവസത്തകള് നൈസർഗികമായിട്ട് അനശ്വരമാണ് അല്ലെ. ഉള്ളിലുള്ള ചൈതന്യം, ആ സത്ത, പ്രജ്ഞ, അവബോധം എന്നൊക്കെ പറയും, അതിന് നാശമില്ല. എന്നാലോ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു അല്ലെ. ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ പ്രകൃതിയോട് താതാത്മ്യം പ്രാപിച്ച് അതിന്റെ ഗുണങ്ങള്, ത്രിഗുണങ്ങളില് അധീനപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോരോ കർമ്മങ്ങള്, നല്ലതും ചീത്തതുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നാനാ യോനികളില് പിറവിയെടുക്കുന്നു എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി, അതാണ് ഈ കർമ്മബന്ധനം കൊണ്ട് നമുക്ക് ഉണ്ടാവുക. ഒരു ദേഹത്തിൽ നിന്ന് ആ ജീവൻ മറ്റൊരു ദേഹം സ്വീകരിച്ചു പോകുന്നു. അങ്ങനെ ദേഹാന്തര പ്രാപ്തി ഉണ്ടാവുന്നു. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ജീവിവർഗത്തിന് ജീവിത ആവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ അല്ലെ. ചുമ്മാ അവിടെ കിടന്നാലൊന്നും ആർക്കും പറ്റില്ല. അപ്പോ ഭൗതിക പ്രകൃതിയുടെ നിയമമാണ് അല്ലെ. എല്ലാവർക്കും കർമ്മമണ്ഡലങ്ങൾ ഉണ്ടാവും. ആ കർമ്മം ചെയ്തേ പറ്റുള്ളൂ. ശാസ്ത്രാനുസൃത
ശാസ്ത്രീയമായ നിയത കർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി നിയത കർമ്മം, സ്വധർമ്മം എന്നൊക്കെ പറയും. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക തന്നെ വേണം. അത് എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ? ഭഗവത് അർപ്പണമായിട്ട്, ഫലകാംക്ഷയില്ലാതെ, അല്ലെ? കാമനകളൊന്നും തന്നെ ഇല്ലാതെ വേണം നമ്മൾ പ്രവൃത്തി ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കർമ്മബന്ധനം ഉണ്ടാവില്ല. പുണ്യമായാലും പാപമായാലും നമുക്ക് ആ ഫലം വന്നു ചേരില്ല. മറ്റ് ജീവിവർഗങ്ങളും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നുണ്ട്. എന്നാൽ അവയ്ക്ക് മനുഷ്യജന്മം കൈവരുന്നതോടെ കർമ്മ ശൃംഖലയിൽ നിന്ന് മുക്തനാവാനുള്ള അവസരം ലഭിക്കുന്നു. അതിനാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം. ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് അത് വ്യർത്ഥമാക്കി കളയരുത്, അല്ലെ? ഈ മനുഷ്യ ശരീരത്തില് ഈ ആത്മാവ് ചേരുമ്പോഴ് അപ്പൊ നമുക്ക് ഈ ജനിമൃതികളിൽ നിന്നൊക്കെ മോക്ഷം കിട്ടാനുള്ള മാർഗങ്ങൾ അവലംബിക്കാം. അതെങ്ങനെയാണ്? എന്താണ് മാർഗം? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ ജ്ഞാനം നേടുക. നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ അത് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ ചെയ്യണം. അങ്ങനെ അതൊക്കെ ശാസ്ത്രജ്ഞാനം സമ്പാദിക്കുക. എന്നിട്ട് ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനായിക്കൊണ്ട് സേവനങ്ങൾ ചെയ്യുക. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവത് സ്മരണയോടെ വേണം ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല, ജനിമൃതികൾ ആവർത്തിക്കേണ്ടി വരില്ല എന്നാണ്. അപ്പോ കർമ്മം തന്നെ 3 തരമുണ്ട്. നമ്മൾ ഇതൊക്കെയും ഭഗവത്ഗീതയിൽ പഠിച്ചത് തന്നെയാണ്. കർമ്മം, അകർമ്മം, വികർമ്മം. വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവൃത്തികളെ കർമ്മം എന്ന് പറയും. ഇവിടെ എന്താ പറയണേ? ഈ വിധത്തിൽ ഈശാവാസ്യ രീതിയിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. 3 തരം പ്രവർത്തനങ്ങളുണ്ട്. കർമ്മം, വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവൃത്തികള്, അല്ലെ? നിയത കർമ്മങ്ങള്, നമുക്ക് നിത്യനിരന്തരമായിട്ട് അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങള്, അതിനെ കർമ്മം എന്ന് തന്നെ പറയാം. ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. നമ്മളൊക്കെ ഓരോന്നും ആഗ്രഹിച്ചിട്ടാണ് അല്ലെ ഓരോ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ ലോവർ ലെവലിലുള്ള നമ്മളെ പോലുള്ളവർക്ക് അത് പെട്ടെന്ന് അങ്ങ് ഉപേക്ഷിക്കാനൊന്നും സാധിക്കില്ല എന്നാണ്. അതിന് പിന്നെ എന്ത് വേണം? കർമ്മബന്ധനം. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തരപ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ കർമ്മത്തിന്റെ ബന്ധന കാരണമായ കർമ്മങ്ങൾ വശ്യമായ രൂപങ്ങളാണ്. അതൊക്കെയും കർമ്മത്തിന്റെ ഓരോ ടൈപ്പ് രൂപങ്ങളാണ്. പരോപകാരം, സോഷ്യലിസം, അല്ലെ? കമ്മ്യൂണിസം. നമ്മൾ ഭാഗവത കമ്മ്യൂണിസം കഴിഞ്ഞ ലെസണിൽ പഠിച്ചു, അല്ലെ? ദേശീയത, മാനവികത, അതൊക്കെയും ഓരോ തരം ഇസങ്ങൾ തന്നെയാണ്. അപ്പോ ഇപ്പൊ ഇവിടെ ഈ പിക്ചറൊക്കെ കാണുന്നില്ലേ? ഈ പിക്ചറിൽ നോക്കൂ, ഇവിടെ കാണിച്ചിരിക്കുന്നത് നോക്കൂ. ഇവിടെ അത് എന്താന്ന് വെച്ചാ ഈ പരസ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ ഉണ്ടാവണ പലരും ഉണ്ട് അല്ലേ? അവരൊക്കെ അടുത്ത ജന്മത്തിൽ ആരായിട്ട് ജനിക്കും? നായയായിട്ട് ജനിക്കും, അല്ലെ? ഇവിടെ നോക്കൂ, ഈ പിക്ചർ നോക്കൂ. ഇതില് എന്തും കഴിക്കുകയാണ് അല്ലെ? കിട്ടുന്നത് എന്തും വാരി വലിച്ച് അങ്ങ് കഴിച്ചോളും, അല്ലെ? അങ്ങനെയുള്ളവർക്ക് ഏത് ജന്മാണ് അടുത്ത ശരീരം ഏതാ കിട്ടുക? ഇതാ ഇവിടെ കൊടുത്തിരിക്കണു, കണ്ടോ? പന്നിയുടെ ശരീരം. പന്നി എല്ലാ അഴുക്കും എന്തും കഴിക്കണതാ. ഇവിടെ നോക്കൂ, ഇവിടെ എന്താണ് ചെയ്യണത്? ഇവിടെ കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. ഇത് ദാനധർമ്മങ്ങൾ ചെയ്യാണ്. സാത്വിക സ്വഭാവികളായിട്ടുള്ളവര് ദാനധർമ്മങ്ങൾ ചെയ്യാണ്. അപ്പോ അതൊക്കെയും നമ്മുടെ കർത്തവ്യാണ്, അല്ലെ?
ദരിദ്രരായവർക്ക് അതല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് അർഹരായവർക്കൊക്കെ ദാനം ചെയ്യുക എന്നുള്ളത് ഒരു ഗൃഹസ്ഥന്റെ ചുമതലയാണ്. അപ്പൊ ദാനധർമ്മം ചെയ്യുന്നവര് എവിടെയാണ് എത്തുക? ആ പുണ്യ ലോകങ്ങളിൽ എത്തുമല്ലേ? പുണ്യപ്രവൃത്തി ചെയ്താൽ എത്തണ ലോകം ഏതാണ്? സ്വർഗമാണ് അല്ലേ? സ്വർഗത്തിലെത്തും. സ്വർഗത്തിലെത്തും. ഇവിടെയോ? ഇവിടെ നോക്കൂ, ഇവിടെ കണ്ടോ, ഭഗവത് സേവനത്തിൽ നിരതരായിരിക്കുകയാണ്, ഭക്തരാണ് അല്ലെ? ഭഗവത് ഭക്തര് അവരെവിടേക്കാ പോണേ? ഭഗവാന്റെ അടുത്തേക്കാണ് അല്ലെ? ഭഗവത് ധാമത്തിലേക്കാണ് പോവുക. അതാണ് ഇവിടെ 4 ടൈപ്പ് ആൾക്കാരെ കാണിച്ചിരിക്കുന്നത്. ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവൻ അവരെ ഈശ്വര കേന്ദ്രമാക്കണം. പിന്നെ ഗൃഹസ്ഥൻ പരക്ഷേമകാംക്ഷി സോഷ്യലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. അപ്പോ കർമ്മം എന്ന് പറയുന്നത് വിഹിതമായിട്ടുള്ള വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തികൾ കർമ്മം എന്ന് പറയും. ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാവാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മം. അപ്പൊ ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്ന പിക്ചർ ഇതാണ് ആ കർമ്മത്തിൽ വരിക അല്ലേ? എല്ലാം ഭഗവാനായിക്കൊണ്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യുക, അതാണ് അകർമ്മമായിട്ട് വരിക. സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായിട്ടുള്ള ജന്മത്തിന് ഹേതുഭൂതവുമായ കർമ്മം, അതാണ് വികർമ്മം. ഇവിടെ കാണിക്കുന്നത് വികർമ്മം ആണ് അല്ലേ? ഇത് കർമ്മമാണ്. വേദത്തില് പറഞ്ഞ രീതിയിൽ ദാനധർമ്മം തപസ്യ യജ്ഞം ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുക. ഇത് അകർമ്മം, ഇത് കർമ്മം, ഇത് വികർമ്മം. താഴത്തോ അതും വികർമ്മം തന്നെയാണ്. ഇത് രണ്ടും നിഷിദ്ധമായിട്ടുള്ള കർമ്മം തന്നെയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഉപനിഷത്തുക്കളുടെ സാരസർവസ്വമാണ് ഗീതോപനിഷത്ത് എന്നാണ് ഭഗവത്ഗീതയെ വിളിക്കുക. ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങള് അതിവിശദമായിട്ട് അതില് ഭഗവത്ഗീതയില് വിവരിക്കുന്നുണ്ട്. വൈദിക സാഹിത്യത്തിലുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് നൈഷ്കർമ്മ്യ അവസ്ഥ അത് പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പോ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആ കർമ്മവാസനയുണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ എരിയിച്ചു കളയാൻ സാധിക്കണം. അപ്പൊ പിന്നെ നമുക്ക് ആ കർമ്മം ചെയ്യണം, കുറേം കൂടിയും ചെയ്യണം എന്നൊന്നും തോന്നില്ല. അങ്ങനെ മതി വരും, മതി ഇനി വേണ്ട എന്നുള്ള രൂപത്തിലേക്ക് വരും. എല്ലാത്തിനും ഒരു മോക്ഷം കിട്ടും അല്ലെ? മോഹത്തിൽ നിന്നുള്ള മോഹഭ്രമമാണ്, അതിൽ നിന്നാണ് നമുക്ക് മോചനം നേടേണ്ടത്. അതാണ് മോക്ഷവും. വേദങ്ങൾക്ക് മനുഷ്യരുടെ കർമ്മ ചൈതന്യത്തെ ക്രമീകരിക്കാനുള്ള കഴിവുണ്ട്. അതുവഴി ഒരാൾക്ക് ക്രമമായി പരമോന്നത സത്തയുടെ പരമാധികാരത്തെ പറ്റി ഉദ്ബുദ്ധനാവാനും സാധിക്കും. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ ശരിയായ ജ്ഞാനത്തിൽ അയാള് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവാനെ അറിയുക, അത് തന്നെയാണ് ഏറ്റവും നേടാനുള്ള ജ്ഞാനം. ഇത്തരത്തിലുള്ള വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതെയാവും. പിന്നെ ഏത് ഗുണാണ് അയാൾക്ക് ഉണ്ടാവുക? അയാൾ നൈഷ്കർമ്മ്യത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അത്തരം കർമ്മങ്ങൾ ഒരുവനെ ജനന മരണ ചക്രത്തിൽ തളയ്ക്കില്ല. അദ്ദേഹം വാസുദേവാവസ്ഥയിലേക്ക് ആണ് ഉയരുക. ശുദ്ധ സത്വഗുണം, സത്വഗുണത്തിനു മേലെ ഉള്ള ഇവിടെ എന്താ മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള കർമ്മങ്ങൾ മഹത്തരമാണെന്നും അവയിൽ ചിലതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് അത്യാപത്തുകളിൽ നിന്ന് കരകയറാൻ സാധിക്കും എന്നും ഭഗവത്ഗീത 2:40 പ്രഖ്യാപിക്കുന്നുണ്ട്. മനുഷ്യജന്മം ലഭിച്ചിട്ടും വീണ്ടും 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെയുള്ള ജനന മരണ ചക്രത്തിലേക്ക് അധപ്പതിക്കുന്നതാണ് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം. ഏറ്റവും വലിയ അപകടം എന്താണ്? ഇത്രയും ശ്രേഷ്ഠമായ ജന്മം കിട്ടിയിട്ട് പോലും രക്ഷപ്പെടാൻ സാധിക്കാതെ വരിക. അതാണല്ലേ ഏറ്റവും വലിയ അപകടം. ഏതെങ്കിലും വിധത്തിൽ ഒരാൾ മനുഷ്യജന്മത്തിൽ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ പാഴാക്കുകയും ജനന മരണ ചക്രത്തിൽ വീണ്ടും പതിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാളെ ഏറ്റവും നിർഭാഗ്യവാനായിട്ട് കരുതാം. എത്രയും ഭാഗ്യമുള്ളത് കൊണ്ടാണ്, എത്രയോ ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് അല്ലെ നമുക്കിപ്പോ ഒരു മനുഷ്യ ശരീരം ലഭിച്ചത്. അതിനെ നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. ഭഗവത് സേവനത്തിന് വേണ്ടി
വിനിയോഗിക്കണം. ആത്മീയ വളർച്ചയ്ക്കായിട്ട് പരിശ്രമിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. ശ്രീ ഈശോപനിഷത്ത് ഈശ്വര അവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. അല്ലെ? എത്ര ശുദ്ധ ഭക്തരെന്താ പറയാ, എനിക്ക് ഇനിയും ഇനിയും എത്ര ജന്മങ്ങൾ ഉണ്ടെങ്കിലും അല്ലെ ഭഗവാനെ സേവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ. അതുപോലെ ഈ ഉള്ള ജന്മത്തിലാണെങ്കിലും ഇനിയും ഇനിയും ഭഗവത് സേവനം എനിക്ക് തുടർന്ന് നടത്താൻ സാധിക്കട്ടെ. അതിനായിട്ട് എനിക്കൊരു ദീർഘായുസ് അല്ലെ 100 വർഷത്തോളം ഞാൻ ജീവിക്കട്ടെ. അല്ലെങ്കിലും ഈ പിറന്നാളൊക്കെ വരുമ്പോ അല്ലെ ജന്മദിനം വരുമ്പോഴൊക്കെ അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അങ്ങനെ ഒരു ശ്ലോകമൊക്കെ ഉണ്ട്, കേമായിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്. അത് ചൊല്ലിയിട്ടാണ് നമ്മള് സനാതന ധർമ്മത്തില് ചരിക്കുന്നവരൊക്കെ ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനെ കേക്ക് കൊണ്ടുവന്ന് അല്ലെ മുട്ടയോണ്ടൊക്കെ ഉണ്ടാക്കിയ കേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ ഓരോ തിരി കൊളുത്തി വെക്കുക, പിന്നെ അത് ഊതിക്കെടുത്തുക, അത് നമ്മുടെ ആ ജീവിതത്തിനെ തന്നെ തമസ്സാക്കി മാറ്റുകയാണ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ നമ്മുടെ രീതിയല്ല, അതൊന്നും അല്ല ചെയ്യണ്ടേ. ആ ജന്മദിനത്തില് ഒരു കുട്ടിയാണെങ്കിലും അച്ഛനമ്മമാരുടെ കാൽക്കല് നമസ്കരിക്കുക, സാഷ്ടാംഗം പ്രണമിച്ച, അങ്ങനെ ചെയ്തിട്ട് അമ്മയും അച്ഛനും കുട്ടിക്ക് ഈ മന്ത്രമാണ് കുട്ടിയെ ചൊല്ലിയിട്ട് ആരതി ഒഴിയേണ്ടത്. നീ ഒരു 100 വർഷം നീ എല്ലാ സമ്പൽ സമൃദ്ധിയോടും ബുദ്ധിയോടും കഴിവോടും ഐശ്വര്യത്തോടും കൂടി നീണാൾ വാഴട്ടെ എൻ്റെ പൊന്നുമോൻ, എൻ്റെ പൊന്നുമോൾ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ആരതി ഒഴിഞ്ഞ്. അതാണ് നമ്മുടെ ബർത്ത്ഡേ. അപ്പോ ഈശ്വര അവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നമ്മൾ അഭിലഷിക്കും എന്നാണ്. മറിച്ചായാലോ ഈ ദീർഘായുസ് ഉണ്ടായിട്ട് പ്രയോജനം ഉണ്ടോ? ഭഗവാനെ സേവിക്കണില്ല എന്ന് വെച്ചാൽ എന്തിനാ വെറുതെ അല്ലേ? ഒരു ഉല, എന്താ പറയാ, കരുവാന്റെ ഉല, അതും ശ്വസിക്കും അല്ലെ, ശ്വാസം അകത്തേക്കും പുറത്തേക്കും പോകും, അതേപോലെ ഉള്ളൂ. പിന്നെ ഒരു വൃക്ഷം 100 കണക്കിനോ 1000കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെപ്പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ പന്നികളെപ്പോലെയും പട്ടികളെപ്പോലെയും പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ ഒട്ടകത്തെപ്പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള ഒരു എളിയ ജീവിതമാണ് ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമായത്. അപ്പോ എന്താ നമ്മൾ ചെയ്യേണ്ടേ? ഈശ്വരനെ കേന്ദ്രമാക്കുക അല്ലെ, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, അതാണ് നമ്മളുടെ പോളിസി ആവേണ്ടത്. മാനവികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കുക. അത് ഒരു തരം കർമ്മയോഗമായിട്ട് പരിഗണിക്കുന്നു അല്ലെ. നമ്മളൊക്കെ കർമ്മയോഗികളാവണം. ഭഗവത്ഗീതയിലും അത് പറഞ്ഞു തരുന്നുണ്ട്. ഇത്തരം കർമ്മങ്ങള് എല്ലാം അല്ലെ എല്ലാവരെയും സമഭാവനയോടെ കാണണം. ഒരു ഭക്തൻ ചെയ്യുന്നത് എന്തും മറ്റുള്ളവർക്കും ഉപകാരത്തിന് ഉള്ളതായിട്ട് മാറണം അല്ലെ. അതിപ്പോ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രത്തിലായാലും എല്ലാം നമ്മൾ നന്മയ്ക്കായിട്ട് വേണം പ്രവർത്തിക്കാൻ. കർത്താവിനെ ജനന മരണ പരിണാമ പ്രക്രിയയാകുന്ന ആപത്തിലേക്ക് പതിക്കാതെ സംരക്ഷിക്കുന്നു ഇത്തരം കർമ്മങ്ങള്. ഈശ്വരാധിഷ്ഠിതമായ കർമ്മങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും ആ കർമ്മത്തിൽ വ്യാപരിക്കുന്നവന് അവ ശ്രേയസ്കരമാണ്. ഇപ്പൊ ഈ ജന്മത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അതിന്റെ തുടർച്ചയായിട്ട് ഇനി അടുത്ത ജന്മത്തില് ചെയ്തു പോന്നാൽ മതിയാവും. അപ്പോ അടുത്ത ജന്മത്തിൽ അയാൾക്ക് ഒരു മനുഷ്യ ജന്മം ഉറപ്പ് നൽകും. ഇപ്പോൾ ഭക്തിയുത സേവനം ആത്മാർത്ഥമായിട്ട് ചെയ്തു വരുന്ന ഒരുവന് എന്തായാലും അടുത്ത ശരീരവും മനുഷ്യന്റെ തന്നെയാണ് ലഭിക്കുക. ഇത്തരത്തിൽ ഒരാൾക്ക് മോക്ഷമാർഗത്തിൽ തന്റെ സ്ഥാനം ഉയർത്താനുള്ള അവസരം കൂടി ലഭിക്കുന്നു. അപ്പൊ ഈ ജന്മത്തിൽ പൂർത്തിയാക്കാൻ പറ്റാത്തത് അടുത്ത ജന്മത്തിൽ ചെയ്തു പൂർത്തിയാക്കാനുള്ള അവസരം ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്യണത്. ഈശ്വരാധിഷ്ഠിതമായിട്ട് എങ്ങനെ കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് ശ്രീ രൂപ ഗോസ്വാമിയുടെ ഭക്തി രസാമൃത സിന്ധുവിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ പുസ്തകം നാം ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈശോപനിഷത്തിനെ കുറിച്ച് പ്രവർത്തിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് അമൂല്യമായ ഈ പുസ്തകം നാം ശുപാർശ ചെയ്യുന്നു. അതുകൊണ്ടാണ് അല്ലേ നമ്മൾ ഭക്തി രസാമൃത സിന്ധുവും ഒപ്പം പഠിക്കുന്നുണ്ട്. ഇപ്പോ ഒരാള് പറഞ്ഞു, പ്രഭുപാദിനോട് ഭഗവാനെ കുറിച്ച് ശ്രീകൃഷ്ണനെ കുറിച്ച് കളിയാക്കിക്കൊണ്ട് പറയാൻ വേണ്ടിയിട്ട് പറയാണ്,
സ്വാമിജി, കൃഷ്ണന് 16,108 ഭാര്യമാരുണ്ട്. എനിക്കോ എന്നിട്ട് കൃഷ്ണനോ ഒന്നും ചെയ്യുന്നില്ല. ഞാനോ എനിക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. അല്ലേ, ഭഗവാൻ ഒന്നും ചെയ്യണില്ല. ഞാനോ ബിസിനസ് ഒക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഞാൻ കുടുംബം നോക്കുന്നുണ്ട് എന്ന്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, എല്ലാം ഭഗവാന്റേതാണ്. ഇവിടെ കാണുന്നത് എല്ലാം ഭഗവാന്റേതാണ്. എന്റെ ഭാര്യ എന്ന് പറയുന്ന നിങ്ങളാണ് കള്ളൻ എന്നാണ് പ്രഭുപാദ് അപ്പൊ പറയുന്നത്. അപ്പോ ഭഗവാൻ കരുണാമയനാണ് അല്ലേ ഭഗവാൻ. തനിക്ക് വിഷം നൽകി കൊല്ലാൻ വന്ന പൂതനയ്ക്ക് പോലും മുക്തി കൊടുത്ത അത്രയും കാരുണ്യമാണ് ആ ഭഗവാനുള്ളത്. അപ്പൊ നമ്മള് ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് ഈ ജന്മം േണ്ടത്. ഇവിടുത്തെ പിക്ചർ മനസ്സിലായില്ലേ? പ്രഹ്ലാദാണ് ഇത്. അസുരക്കുട്ടികളെ, കൂടെയുള്ള അസുരക്കുട്ടികളെ ഒക്കെ ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് നാരായണ ജപിക്കണം, ഓം നമോ നാരായണായ ചൊല്ലണം എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും ഭക്തരാക്കി മാറ്റുന്ന പ്രഹ്ലാദൻ. ഇപ്പൊ ഇവിടെ നോക്കൂ, വികർമ്മികൾ. എന്താണ് വികർമ്മി ചെയ്യുന്നത്? വേദങ്ങളെ അനുസരിക്കില്ല, ഹീനം തമമായ ജന്മത്തിന് സാധ്യത, വിശുദ്ധരായ ആളുകൾ വിലമതിക്കുന്നില്ല. ഇങ്ങനെ ജീവിക്കുന്നവരെ തന്നിഷ്ടത്തിന് താന്തോന്നികളായിട്ടൊക്കെ ജീവിക്കുക പറയണവരെ ആരും വിലമതിക്കില്ല. ജീവിത ലക്ഷ്യത്തിന്റെ നാശം ആണ് പ്രഭാവമായിട്ടുണ്ടാവുക. അല്ലേ? ഈ മനുഷ്യ ജന്മം വെറുതെ വ്യർത്ഥമാക്കി ഇങ്ങനെ കളഞ്ഞു. കർമ്മികളോ വേദങ്ങളെ അനുസരിക്കുന്നു, ധർമ്മനിഷ്ഠരായിരിക്കും, ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. അല്ലേ? മരിച്ചു കഴിയുമ്പോൾ ദേവശരീരം നേടിയിട്ട് സ്വർഗ സുഖങ്ങളൊക്കെ അനുഭവിക്കാം. ഒടുവിൽ മർത്യലോകത്തേക്ക് മടങ്ങുന്നു. പുണ്യം നശിക്കും അല്ലേ? പുണ്യം ആ അക്കൗണ്ടില് കാലിയാവുമ്പോ വീണ്ടും ജനിക്കണം. അകർമ്മികളാവട്ടെ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നു. ഫലോധിഷ്ഠ കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നു എന്നും മനസ്സിലാക്കുന്നു. അല്ലേ? ഈ ഫലോധിഷ്ഠ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാല് വീണ്ടും ജന്മം ഉണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വര അവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണമെന്ന് പറയുന്നത്. ഈശ്വര അവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ, പന്നികളെ പോലെയും പട്ടികളെ പോലെയും പ്രത്യുത്പാദനം നടത്തുന്നത് കൊണ്ടോ, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഒരു ആൽമരം അല്ലെ, എത്രയോ കിലോമീറ്ററുകൾ ഇങ്ങനെ പടർന്നു പോകും അല്ലേ? വേര് മണ്ണില് ഇറങ്ങും, വീണ്ടും വളരും ഒരു മരമായിട്ട് അല്ലെ? വീണ്ടും വേരുകൾ മണ്ണിൽ, ഇലയിൽ നിന്ന് അല്ലെങ്കിൽ കൊമ്പുകളിൽ നിന്ന് നിലത്തൂന്നി വീണ്ടും വീണ്ടും കിലോമീറ്ററുകളോളം വ്യാപൃതമായി വളരും. ചോദ്യങ്ങള്. മന്ത്രം 2. എന്താ മന്ത്രം 2 പറയണത്? മന്ത്രം 2 നമുക്ക് ഒന്നുകൂടി നോക്കാം. കുർവന്നേ വേഹ കർമാണി ജിജീവിക്ഷേച്ഛദം സമാ ഏവം തൊയ്നാന്യതോസ്തി കർമ്മ ലിപ്യതേ നരേ. അപ്പൊ ഈശാവാസ്യ രൂപത്തില് എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണെന്നും തനിക്ക് അർഹമായത് മാത്രം സ്വീകരിക്കണം എന്നും ഒക്കെ മനസ്സിലാക്കിയിട്ട് പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത്. ഇപ്പൊ കർമ്മം എന്താണ്? കർമ്മം ആരാ പറയാ? കർമ്മം എന്താണ്? പറയൂ. ശാസ്ത്രത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് കർമ്മം. ശാസ്ത്ര അനുസരണം പ്രവർത്തിക്കുന്നതാണ് കർമ്മം. ആ കർമ്മം എന്താണ്? വേദങ്ങളെ അനുസരിക്കുന്നു. അത് കർമ്മം. വേദങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കർമ്മം. ആ കർമ്മം എന്ന് പറഞ്ഞാല് ഒരാളിപ്പോ ഭഗവത് സേവനങ്ങള്. ഒരു ഭക്തനുണ്ടല്ലോ, ആ ഭക്തൻ രാവിലെ മുതൽ ഓരോ ജോലികളിൽ വ്യാപൃതനായിട്ടുണ്ടാവും.
നമുക്ക് തോന്നും അയാൾ വളരെ ജോലി ചെയ്യാണെന്ന്. പക്ഷെ അയാൾ മനസ്സുകൊണ്ട് എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ഭഗവത് പൂജയായിട്ടാണ് ചെയ്യുന്നത്. അതാണ് ആ കർമ്മം. അതിന് ബന്ധനങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. വികർമ്മം എന്താണ്? വേദങ്ങൾ അനുസരിക്കാത്ത. അനുസരിക്കാത്ത, തോന്നിയ പോലെ അല്ലേ? വേദത്തിനൊക്കെ വിപരീതമായിട്ട്, വേദത്തിൽ നിയത കർമ്മങ്ങൾക്കൊക്കെ നിഷിദ്ധമായിട്ടൊക്കെ തോന്നും പോലെ പ്രവർത്തിക്കുക. അതാണ് ഇതിലത്തെ, അതാണ് കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് മന്ത്രം 3 ആണ്. മന്ത്രങ്ങൾ 1 മുതൽ 3 വരെ ഭഗവാന്റെ വ്യക്തിത്വവും ദൈവിക നിയമങ്ങളും. ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണമായും അവന്റെ രജസ്വലതയുടേതാണെന്നും വിശദീകരിക്കുന്ന ശ്രീലപ്രഭുപാദ അഭിപ്രായപ്പെടുന്നു. എല്ലാ തരത്തിലുമുള്ള അപൂർണതകളും പൂർണ്ണമായ സമ്പൂർണമായ അറിവ് മൂലമാണ്. ഭഗവാനെ കുറിച്ചൊക്കെ നമ്മൾ സമ്പൂർണമായിട്ടുള്ള അറിവ് നേടണം അല്ലേ? അപ്പോഴാണ് ഭഗവാന്റെ ആ വ്യക്തിത്വത്തിനെ പൂർണ്ണമായിട്ട് മനസ്സിലാവുക, ഭഗവാന്റെ സർവജ്ഞത്വം വെളിവാകുക. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ജീവജാലങ്ങൾക്ക് എങ്ങനെ അവരുടെ പൂർണ്ണതയെക്കുറിച്ച് വീണ്ടെടുക്കാനാകുമെന്ന് മന്ത്രം 1 വിവരിക്കുന്നു അല്ലെ? ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീതാം ആകൃത കസ്യ സിദ്ധനം. ഈ പ്രവർത്തനത്തെ ഈശാവാസ്യ ബോധം എന്ന് വിളിക്കുന്നു. എന്താണ് ഈശാവാസ്യ ബോധം? 1-ാമത്തെ മന്ത്രം തന്നെ. ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഭഗവാന്റേതാണ്, പിന്നെ തനിക്ക് അർഹമായവ മാത്രം സ്വീകരിക്കുക. മന്ത്രം 2 ഈശാവാസ്യ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനം വിശദീകരിക്കുന്നു. ഒരാൾ കർമ്മ പ്രതികരണത്തിൽ നിന്ന് മുക്തനാവുകയും വിമോചിത വേദിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത്തരം പ്രവർത്തനങ്ങൾ മാത്രമാണ് സ്വാതന്ത്ര്യത്തിനുള്ള ഏക വഴി. ആ കർമ്മം, അത്തരത്തിലുള്ള കർമ്മം എന്താണ്? ആ കർമ്മം അല്ലേ? മന്ത്രം 3 ഭഗവാന്റെ യഥാർത്ഥ രൂപം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നവരുടെ വിധി വിശദീകരിക്കുന്നു. അതിനാൽ ഒരു വികാര രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ 3-ാമത്തെ മന്ത്രം. ആസുര്യാനാമതേ ലോകാന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേചാത്മഹനോ ജനാ. അസുര്യാനാമതേ ലോകാ അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേചാത്മഹനോ ജനാ. ഹരേ കൃഷ്ണ. ആരെ ചൊല്ല? ഇതൊന്ന് വായിക്കൂ. 3-ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ മാതാജി. അസുര്യാ നാമതേ ലോകാ അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറയണേ? ഹനിക്കണം, ആത്മാവിനെ ഹനിക്കണം. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. ആരാണ് ആത്മഹന്താവ്? ഈ അടുത്ത ഭാവാർത്ഥത്തിൽ നോക്കാം. ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉത്തരവാദിത്വ ജീവിതം. പോകാനോ ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരേ നിലയിൽ നിൽക്കാനോ ഉള്ള ഒരു തലം, അതാണ് മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാല്. ഇപ്പൊ ഇവിടെ എന്താ ഭാവാർത്ഥത്തിൽ പറയണേ? ചുമതലാബോധം കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. മൃഗങ്ങൾക്ക് ചുമതലയൊന്നുമില്ല അല്ലെ? രാവിലെ എഴുന്നേറ്റിട്ട് കുറെ ജോലികളൊക്കെ ചെയ്യുക, ഓഫീസിൽ പോവുക, ഒന്നും വേണ്ട അല്ലെ? നമുക്കോ എന്നൊരു ഡെയിലി റുട്ടീൻ ഉണ്ട് അല്ലെ? അതിൽ നിന്ന് കടുകട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ആകെ പിന്നെ ടൈം ടേബിള് പൊളിഞ്ഞു പോവും അല്ലെ? അതുപോലെ ഈ ചുമതലാബോധമുള്ളവരും അത് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാർ എന്ന് വിളിക്കപ്പെടുന്നു. ചുമതലാബോധത്തോടെ ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മങ്ങള് ഉണ്ടാവും അല്ലെ? അത് സാമാന്യ മര്യാദകൾ പാലിച്ചുകൊണ്ട് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രത്തിലായാലും ഒക്കെ എല്ലാവരോടുമുള്ള കടപ്പാടുകള് ശരിയാവണ്ണം ചെയ്ത് ചുമതല നിറവേറ്റിയിട്ട് ആ പ്രവർത്തിക്കുന്ന ആ കൂട്ടരെ സുരൻ എന്ന് പറയും. ദേവൻ എന്നൊക്കെ, സുരന്മാര് എന്ന് പറഞ്ഞാൽ ദേവന്മാര് എന്നാണ് സുരന്മാർ എന്ന്.
അപ്പൊ അവര് ദൈവികത അവരിൽ ഉണ്ടാവും, സദ്ഗുണങ്ങളുടെ വിളനിലമായിരിക്കും അവര്. സുരന്മാർ എന്നവരെ വിളിക്കാം. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാർ എന്ന് വിളിക്കുക. അല്ലാതെ അസുരൻ ഒരു നല്ല ദംഷ്ട്രയൊക്കെയുള്ള രാക്ഷസൻ അങ്ങനെയൊന്നുമല്ല. ഈ ചുമതല ബോധമില്ലാതെ അവനവന്റെ ഡ്യൂട്ടി ഒന്നും കൃത്യമായിട്ട് ചെയ്യാതെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അജ്ഞതയോടുകൂടി ജീവിക്കുന്നവരെയാണ് അസുരർ എന്ന് പറയാ. ഇപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കില്ല, അവരൊരിക്കലും തയ്യാറാവില്ല, അല്ലെ? ഉത്തരവാദിത്വം ഒന്നും ചെയ്യില്ല. അതാണ് അസുരൻ എന്ന് പറഞ്ഞ, അല്ലാണ്ട് രാക്ഷസൻ ഒന്നും അല്ല. അപ്പൊ പ്രപഞ്ചത്തിൽ ഈ 2 തരം ജനങ്ങളാണ് ഉള്ളത്. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. അവരുടെ മാർഗം സൂര്യപദം പോലെ പ്രകാശമാനമാണ്. അവർക്ക് അതിലൊരു സീക്രട്ട് ഒളിപ്പിച്ചു വെക്കാനില്ല, അല്ലെ? അങ്ങനെ ആ സുരന്മാരുടെ ജീവിതം വളരെ ആത്മീയ പുരോഗതിയിലേക്ക് അവരെ എത്തിക്കും. എന്നാൽ അസുരരുടെ ജീവിതം അവരെ നിബന്ധിപ്പിക്കുകയാണ് ചെയ്യുക, അല്ലെ? താഴെയുള്ള നീചമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പതിപ്പിക്കുകയാണ്. മനുഷ്യജീവികളുടെ 2 തരങ്ങൾ, സുരന്മാർ, ദൈവിക വ്യക്തികൾ. ഈ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധവാന്മാരാണ് ആ ആത്മാവിൽ പ്രവർത്തിക്കുന്നവർ. അസുരന്മാരോ ഭൂതങ്ങള് എന്നാ പറയാ. ഈ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നവർ, അല്ലെങ്കിൽ അവയെക്കുറിച്ച് വിവരമില്ലാത്തവർ, അല്ലെ? വിവരമില്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് ആണോ? മനുഷ്യ ജന്മം കിട്ടിയിരിക്കണത് വിജ്ഞാനങ്ങളെ സമ്പാദിക്കാനും അറിയാനുമാണ്, അല്ലെ? അത് നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കണം. എനിക്കറിയില്ല എന്ന് പറഞ്ഞ ഒരിടത്തും അതൊരു എക്സ്ക്യൂസ് അല്ല, അല്ലെ? സർക്കാർ ജോലിക്കാര് ചുമതലകൾ ശരിക്കും ചെയ്യാതെ എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? പണിഷ്മെന്റ് കിട്ടും, അല്ലെ? അവര് വാങ്ങുന്ന ശമ്പളത്തിനുള്ള ജോലി കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഡ്യൂട്ടി അതൊക്കെ അറിഞ്ഞ്, അല്ലെ? അതിനെക്കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടാൻ അവർ ബാധ്യസ്ഥരാണ്. അതുപോലെയാണ് നമ്മള് മനുഷ്യ ശരീരം ലഭിച്ച നമ്മള് വിജ്ഞാനം വേണം. എന്തിനെക്കുറിച്ച്? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം എന്താണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെ? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവണം. നമ്മളുടെ പൊസിഷൻ എന്താണ് എന്നറിയണം. ഭഗവത് അംശമായിട്ടുള്ള നമ്മള് ജീവാത്മാക്കള് ഭഗവാന്റെ നിത്യദാസരാണ്. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോ അവയെക്കുറിച്ചുള്ള വിവരമില്ലാത്തവര്, ഉത്തരവാദിത്യങ്ങൾ അവഗണിക്കുന്നവരെ അസുരന്മാർ എന്ന് പറയും. ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നറിഞ്ഞ് ഭഗവാന് സേവ ചെയ്യുക, അവരെ സുരന്മാര് എന്ന് വിളിക്കാം. ആത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പരിണാമത്തിന്റെയും ദേഹാന്തര പ്രാപ്തിയുടെയും ഫലമായിട്ടാണ് എന്ന് ബുദ്ധിമാന്മാരായ ജനങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ജന്മം നമ്മുടെ ഫസ്റ്റ് ജന്മമൊന്നും അല്ല, അല്ലേ? എത്രയോ ലക്ഷം കോടി ജന്മമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെ? പുഴുവായിട്ടും നായായിട്ടും നരിയായിട്ടും ഈച്ചയായിട്ടും ഒക്കെ ജനിച്ചിട്ടുണ്ടാവാം, പലപ്പോഴും പന്നിയായിട്ടും നായായിട്ടൊക്കെ. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു ശ്രേഷ്ഠ ജന്മമാണ്, ശരീരമാണ്. മനുഷ്യ ശരീരത്തെ ഒരു സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘനരൂപത്തിലുള്ള തോണിയോടാണ് ഉപമിക്കപ്പെടുന്നത്. ശാസ്ത്രത്തിലൊക്കെ ഈ മനുഷ്യ ശരീരം, ഈ ഭവസാഗരം, ആ സമുദ്രം തരണം ചെയ്യാനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു തോണിയാണത്രേ ഈ മനുഷ്യ ശരീരം. വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം. അവരാണ് അതിന്റെ തോണിയിൽ തുഴയണ ആ കടത്തുകാര്. ആരാണ്? ആചാര്യന്മാരും ഈ ശാസ്ത്രം, ഗുരു ഒക്കെ. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോട് ഉപമിക്കുന്നു. നമുക്ക് കണ്ണ് കാണാം, അല്ലെ? കണ്ടിട്ട് മനസ്സിലാക്കാം. ചെവിയുണ്ട്, ശ്രവണത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും, ജ്ഞാനം സമ്പാദിക്കാം, അല്ലെ? അതുപോലെ നമുക്ക് ഇന്ദ്രിയങ്ങളെല്ലാം നമുക്ക് ഓരോന്നും പ്രപഞ്ചത്തിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. അങ്ങനെ നമുക്ക് മനുഷ്യ ശരീരത്തിന്റെ ആ
സവിശേഷതകളെ കൊണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കും. നമുക്ക് ഈ ഇന്ദ്രിയങ്ങളും എല്ലാം അതിനെയൊക്കെ അനുകൂലമായ കാറ്റിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകൻ ആയിട്ട് കണക്കാക്കും. അപ്പൊ ആരാണ് ആത്മഹന്താവ്? ഈ ഭവസാഗരം തരണം ചെയ്യാൻ തക്ക സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടും അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ ഗുരു ശാസ്ത്രം ഒക്കെ ആകുന്ന ആ കടത്തുകാരന്റെ സഹായത്തോടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്ന ശാരീരിക സവിശേഷതകളും നമുക്കുണ്ട്. എന്നിട്ട് പോലും അത് അനുകൂലമായ കാറ്റാണ്. തോണിക്ക് അനുകൂലമായ കാറ്റുണ്ടെങ്കിൽ പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. അപ്പോ അങ്ങനെയുള്ള സവിശേഷമായിട്ടുള്ള മനുഷ്യ ശരീരം കിട്ടിയിട്ട് പോലും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത ഒരാള് ആത്മഹന്താവാണ് അല്ലേ? ആത്മാവിനെ നശിപ്പിക്കുന്നവനാണ്, ആത്മാവിനെ ഹനിക്കുന്നവനാണ് അയാള്. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നുവെന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇപ്പൊ എല്ലാ അനുകൂല സാഹചര്യങ്ങളും നമുക്ക് ഒത്തുചേർന്ന് വന്നിരിക്കുകയാണ്. ഭഗവാന്റെ അപാര കാരുണ്യം നമ്മുടെ മേലുണ്ട്. അതെങ്ങനെയാ അറിയാ? നമ്മൾക്കിപ്പോ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ. അങ്ങനെ ആ മനുഷ്യ ശരീരം ഈ ഭവസാഗരത്തിനെ തരണം ചെയ്യാൻ ഉള്ള തോണിയായിട്ട് നമ്മൾ കാണുക. ശാസ്ത്രം, ഗുരു ഇതൊക്കെ കടത്തുകാരാണ്, അവരുടെ സഹായം തേടുക. അതുപോലെ നമ്മുടെ ശാരീരിക സവിശേഷതകള്, മനുഷ്യ ശരീരത്തിന്റെ ആ സവിശേഷതകള് നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കുന്ന തരത്തിലുള്ളതാണ്. അനുകൂലമായ കാറ്റിനോട് ഉപമിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ഈ എല്ലാ സൗകര്യങ്ങളും വേണ്ട രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് ലക്ഷ്യസ്ഥാനത്തിലെത്തണം. അങ്ങനെ ചെയ്യാൻ പരിശ്രമിക്കാത്ത ഒരാള് ആത്മഹന്താവ് എന്നാണ് അയാളെ പറയാ. അപ്പൊ ഒരു അവാർഡ് വിന്നിങ് ഷോർട്ട് ഫിലിം പറയട്ടെ, സമയമുണ്ടോന്ന് അറിയില്ല, എന്നാലും കുറച്ച് പെട്ടെന്ന് പറയാം. ഒരു ഷോർട്ട് ഫിലിം ആരംഭിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അനൗൺസ് ചെയ്തു ഷോർട്ട് ഫിലിം സ്റ്റാർട്ട് ചെയ്തു എന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാവരും ആകാംക്ഷയായിട്ട് എന്താ പിക്ചർ വരണേ നോക്കിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്താ, ഒരു വെള്ള പ്യുവർ വൈറ്റ് സ്ക്രീനാണ് കാണുന്നത്. അങ്ങനെ 1 മിനിറ്റ് കഴിഞ്ഞു, 2 മിനിറ്റ് കഴിഞ്ഞു, 5 മിനിറ്റ് കഴിഞ്ഞു. ഈ വൈറ്റ് സ്ക്രീൻ ഒഴികെ വേറെ ഒന്നും കാണുന്നില്ല. അപ്പോഴ് എല്ലാവരും ഇറിറ്റേറ്റഡ് ആയി. ഇതെന്ത് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ക്യാമറ ഇങ്ങനെ മുകളിലേക്കും സൈഡിലേക്കും ഒക്കെ മാറുമ്പോ ഇതൊരു ഹോസ്പിറ്റൽ റൂമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആ ക്യാമറ പിന്നെ ഫോക്കസ് ചെയ്യുന്നത് അവിടെ ബെഡിൽ ഒരാൾ കിടപ്പുണ്ട്, അയാളുടെ നേരെയാണ് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ എന്താ കാണുന്നേ? ഒരു ചെറുപ്പക്കാരൻ, 22 വയസ്സായ ഒരു ആൺകുട്ടി അവിടെ കിടക്കുകയാണ്. ചലനമറ്റിട്ടാണ് കിടക്കുന്നത്. കണ്ണ് മാത്രം വല്ലപ്പോഴും ഒന്ന് മിഴിക്കും, ബാക്കി ഒന്നിനും ചലനശേഷിയില്ലാതെ കിടക്കുകയാണ്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? ആ ആൾക്ക് നമ്മൾക്ക് 5 മിനിറ്റ് ഈ വൈറ്റ് സ്ക്രീന് കണ്ടിട്ട് നമ്മൾ ആകെ ടോട്ടലി ഇറിറ്റേറ്റഡ് ആയില്ലേ? അപ്പോൾ ആ വ്യക്തിയുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ സ്ഥിതി അല്ലെ? എപ്പോഴും ഇനി ആജീവനാന്തം മരണം വരെ ഇതേ പറ്റുള്ളൂ, വേറെ ഒന്നിനും സാധിക്കില്ല. അങ്ങനെ വല്ലപ്പോഴും മുകളിലേക്ക് നോക്കിയാണ് കിടക്കുന്നത്. അപ്പോഴേ ഇടയ്ക്ക് ഒന്ന് കണ്ണു മിഴിക്കാം. ആ വെളുത്ത തട്ട് എന്താ പറയാ, അതിന് റൂഫ് മാത്രം കാണാൻ സാധിക്കും. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് അല്ലേ? നമുക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്. പന്നി, നായകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ മുതലായ ജീവികൾക്കും ഭൗതിക ആവശ്യങ്ങൾ നമ്മെ പോലെ തന്നെ പ്രധാനമാണ്. എന്നാൽ ഈ മൃഗങ്ങൾ ഭൗതികമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത് മലിനവും അസന്തുഷ്ടികരവുമായ സാഹചര്യത്തിലാണ്. ഇപ്പൊ നായ്ക്കൾക്കൊക്കെ അല്ലേ, ഇപ്പൊ നമ്മള്
അലഞ്ഞു തിരിയണ നായ്ക്കളൊക്കെ ഉണ്ട് നമ്മുടെ ബിൽഡിങ്ങിന്റെ ചോട്ടില്. അവർക്കൊക്കെ എന്തെങ്കിലും നമ്മൾ നിലത്താ ഇട്ട് കൊടുക്കുന്നേ അല്ലെ? നിലത്ത് ഇട്ട് കൊടുക്കുമ്പോഴോ അവരിങ്ങനെ നക്കി തിന്നുമ്പോ കുറെ മണ്ണും അതിന്റെ കൂടെ അവരെ അകത്താക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് അങ്ങനെയുള്ള സാഹചര്യം ഒന്നും ഇല്ല അല്ലെ? നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. അപ്പൊ ഇവിടെ നോക്കൂ, സമുദ്ര താരതമ്യാണ് ശരീരം. മനുഷ്യ ശരീരം സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ട്. ഭൗതിക പ്രപഞ്ചമാണ് സമുദ്രം. വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും അല്ലെങ്കിൽ വിശുദ്ധരായ അധ്യാപകരെ വിദഗ്ധരായ തോണിക്കാരാണ്. അപ്പോ മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങള് അനുകൂലമായ കാറ്റിനോടാണ് ഉപമിക്കുക. വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധരായ അധ്യാപകർ, വിദഗ്ധരായ തോണിക്കാര് അല്ലെ? ഷഡ്ഗോസ്വാമിമാരെയാണ് ഇവിടെ കൊടുത്തിരുന്നത്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ അനുകൂലമായ കാറ്റാണ് അല്ലെ? തോണി വെള്ളത്തിലുണ്ടെങ്കിൽ, അനുകൂലമായ കാറ്റുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് എത്തും അല്ലെ ലക്ഷ്യത്തിൽ. അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും? അപ്പോ മനുഷ്യജന്മം മൃഗജന്മത്തെക്കാൾ പ്രാധാന്യമുള്ളതും മൂല്യമേറിയതുമായതിനാൽ പ്രകൃതി നിയമത്താൽ സുഖകരമായ മനുഷ്യന് ജീവിതത്തിന് ആവശ്യമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നു. ആത്മബോധം ഇല്ലാത്ത ഒരാളുടെ ജീവിതം നിഷ്ഫലാണ് അല്ലെ? നമ്മുടെ ജന്മോദ്ദേശം എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളത്. പരമാത്മാവ്, ജീവാത്മാവ്, പ്രകൃതി, ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം അറിയാൻ നമ്മൾ ശാസ്ത്രജ്ഞാനം നേടുക തന്നെ വേണം അല്ലെ? അഹം അജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. 10ാം അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, അജ്ഞാനമാകുന്ന അന്ധകാരത്തിനെ ഭഗവാൻ അല്ലെ, ആ ജ്ഞാനമാകുന്ന ആ പ്രകാശത്താലെ, ആ ജ്ഞാനദീപത്താലെ ഈ അന്ധകാരത്തിനെയൊക്കെ മാറ്റിക്കളയണം. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിനു വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. ആത്മജ്ഞാനത്തെപ്പറ്റി ജാഗരൂകരാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. നമ്മൾ ആത്മജ്ഞാനത്തിനെ കുറിച്ച് ജാഗരൂകരായിരിക്കണം. അതിനുള്ള ആസക്തി ഉണ്ടാവണം. അങ്ങനെ ഇല്ലാത്ത പക്ഷം നമുക്ക് ഈ ഭൗതികതയില് കഠിനമായിട്ടുള്ള അധ്വാനം ചെയ്യേണ്ടി വരും, ക്ലേശിക്കേണ്ടിയൊക്കെ വരും. ഭാരം നിറച്ച വണ്ടി വലിക്കുന്ന കഴുതകളെയും കാളകളെയും പോലെ മാനവ സമൂഹം ഈ യുഗത്തിൽ കഠിനാധ്വാനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. മരണശേഷം അസുരന്മാരെ അയക്കുന്ന ചില മേഖലകളാണ് ഈശോപനിഷത്തിലെ ഈ ശ്ലോകം വെളിവാക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തരപ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായിട്ടുള്ള ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരും. ഇനിയും നമ്മള് ഈ ശ്രേഷ്ഠ ജന്മത്തിൽ നിന്ന് ഇനിയും നീച ജന്മത്തിലേക്ക് പോകണോ? അതാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ലക്ഷ്യം അതല്ല അല്ലേ? നമ്മള് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കണം. എന്നിട്ട് നമ്മളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിനനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങി കിട്ടിയിരിക്കുകയാണ് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താല്. അപ്പൊ നമ്മൾ അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തണം. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരാൾ താനും ഈശ്വരനുമായുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നഷ്ടമുണ്ടാവില്ല. അത്തരക്കാർ സംസ്കാര സമ്പന്നരായ ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ ഗൃഹങ്ങളില് അടുത്ത ജന്മത്തില് വന്ന് പിറക്കാൻ ഇടവരും. ശുചീനാം ശ്രീമതാം ഗേഹേ എന്നല്ലേ? അപ്പോ അമാവാസിയിലെ രാത്രി പോലെയാണ് നമ്മുടെ മനസ്സിന്റെ ആ ഇരുട്ട്. അന്ധകാരത്താലെ മൂടി കിടക്കുകയാണ്. ഭഗവാനോ സൂര്യനെ പോലെയാണ് അല്ലേ? അപ്പൊ ഈ മായയുമാണ്, അന്ധകാരത്തിനെ മായ എന്നും പറയാം. മായയാകുന്ന അന്ധകാരം അകറ്റ അല്ലേ ഭഗവാൻ. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? സ്നേഹപൂർവം ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക അല്ലേ? അപ്പോഴോ ഭഗവാൻ വരുമ്പോഴോ പ്രകാശമാനമായി അല്ലേ? അജ്ഞാനമാകുന്ന ഇരുട്ടൊക്കെ ഓടി അകലും. ആത്മീയ ജ്ഞാനം നമുക്ക് അങ്ങനെ നേടാൻ സാധിക്കും. ഒപ്പം സ്പിരിച്വൽ ഇൻസ്പിറേഷനും ഉള്ളിൽ നമുക്ക് നിറയാൻ തുടങ്ങും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം.
ഈശ്വരനുമായുള്ള ബന്ധം സാക്ഷാത്കരിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിക്ക് തന്റെ പൂർവജന്മത്തിലെ ആത്മാർത്ഥ പരിശ്രമം നിമിത്തം അടുത്ത ജന്മത്തിൽ ഉത്തമമായ അവസരം ലഭിക്കുന്നു എന്നാണ്. ഇനിയിപ്പോ കഴിഞ്ഞ പൂർവജന്മത്തിലൊക്കെ പലതൊക്കെ ആത്മാർത്ഥമായിട്ടൊക്കെ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴോ ഇപ്പൊ ഈ ജന്മത്തിൽ ശരിക്കും ചെയ്യാനൊന്നും സാധിച്ചില്ല, അത് പരാജയപ്പെട്ടു. എന്നിരുന്നാലും അത് ഇനിയും ഉത്തമമായിട്ടുള്ള ജന്മങ്ങൾ എടുക്കാനും ഭഗവാനിലേക്ക് എത്താനും ഒക്കെ അവസരം ലഭിക്കും എന്നാണ്. പതനം നേരിട്ട ഒരു വ്യക്തി പോലും മാന്യവും മഹനീയവുമായ കുടുംബത്തിൽ ജനിക്കാൻ യോഗ്യനാവുമ്പോൾ സാക്ഷാത്കാര ശ്രമം വിജയിച്ച ഒരാളുടെ സ്ഥിതിയോ അല്ലെ സങ്കല്പിക്കാൻ സാധിക്കില്ല. അത്ര ഉന്നത തലത്തിലേക്ക് എത്തും. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം തുടങ്ങുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് സമ്പന്നവും കുലീനവുമായ ആ കുടുംബത്തിൽ ജനനം ഉറപ്പാക്കപ്പെടുന്നു. അല്ലെ, തുടക്കം കുറിച്ചാൽ മതി. ഒരു 101 സ്റ്റെപ്പ് കയറണം എന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ പടിയിലേക്ക് ഒന്ന് കാലു വെച്ചാലും മതി. അതും നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കുന്നു. അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും? ദൈവവുമായുള്ള തന്റെ ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന, എന്നാൽ ഈ പ്രക്രിയ പൂർത്തിയാക്കാത്ത ഒരു മനുഷ്യൻ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം നൽകും ഭഗവാൻ. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അസുരഗ്രഹങ്ങളിലേക്കുള്ള സംക്രമണമാണ് ഉണ്ടാവുക. ഭ്രമത്താൽ മൂടപ്പെട്ടവും ഭൗതിക ആസ്വാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ബദ്ധരാവാതിരിക്കാൻ ഒരു ശ്രമവും നടത്താത്തവര് അവരൊക്കെ എത്തിച്ചേരുക എവിടെയാ? ആസുരീക ലോകങ്ങളിലേക്കാണ്. ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? സെൻസ് എൻജോയ്മെന്റ് ലീഡ്സ് ടു ഹെൽ, നരകത്തിലേക്കാ കൊണ്ടുപോവാ. ഇനി ഒരാൾക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം തുടങ്ങുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് സമ്പന്നവും കുലീനവുമായ കുടുംബത്തിൽ ജനനം ഉറപ്പാക്കപ്പെടും എന്ന് പറഞ്ഞു. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായിട്ട് ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അന്ധകാര നിബിഡമായിട്ടുള്ള നരകലോകത്തില് എത്തിച്ചേരും. അത്തരത്തിലുള്ള ഭൗതിക അസുരന്മാർ ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കാറുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതികോത്കർഷം തന്നെയാണ്. ഭഗവത്ഗീത അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്നാണ് പറയുക. പണ്ടൊക്കെ എങ്ങനെയാ? ഒരു മത്സരമില്ലാല്ലേ ജീവിതത്തിന്? വൈദിക സംസ്കാരം അനുസരിച്ചിട്ടുള്ള ജീവിതം. ഒരു പശു, കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ ഒരു 10 പേര് 12 പേര് അടങ്ങുന്ന കുടുംബത്തിന് സുഖമായിട്ട് കഴിഞ്ഞുകൂടാൻ സാധിക്കും. ബാക്കി സമയം അവര് ഭഗവത് സേവനത്തിൽ നിരതരാവുക. അങ്ങനെയാണ് അല്ലെ? അന്നൊന്നും ഈ ഡിവോഴ്സ്, അബോർഷൻ ഇങ്ങനെയുള്ള വാക്കുകളെ അന്നൊന്നും ആൾക്കാർക്ക് അറിയില്ല അല്ലെ? ഇതൊന്നും വേദത്തിലുള്ള വാക്കുകളല്ല. അതൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അല്ലെ ഈ വഞ്ചനയുടെയും ഈ സ്വാർത്ഥതയുടെയും ഒക്കെ രൂപത്തില് അജ്ഞത പിടികൂടിയിട്ടുള്ള ജനങ്ങള് അല്ലെ, അങ്ങനെയുള്ള അവരാണ് വീണ്ടും വീണ്ടും ഈ ക്ലേശ ദുരിതപൂർണമായിട്ടുള്ള ജനിമൃതികളിലേക്ക് തള്ളപ്പെടുന്നത്. അത്തരം അസുരന്മാർ ആത്മസാക്ഷാത്കാരത്തിന്റെയും ഈശാവാസ്യ ജ്ഞാനത്തിന്റെയും അഭാവത്താൽ ഏറ്റവും അന്ധകാരപൂർണമായ പ്രദേശങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നു. ചുരുക്കം എന്താണ് പറയണേ? മനുഷ്യജന്മം എന്ന് പറയണത് കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് മാത്രമുള്ളതല്ല, മറിച്ച് പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ്. എന്താ പറയണേ? ആത്മസംഭാവിത എന്ന് പറഞ്ഞാൽ ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ലെങ്കിൽ അവനെ ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കണം. ആത്മാവിന്റെ കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണെന്ന് ഈശോപനിഷത്ത് വ്യക്തമായ വാക്കുകളിൽ മുന്നറിയിപ്പ് നൽകുന്നു. ആത്മസംഭാവിത എന്ന് പറഞ്ഞ അന്ധകാരം നിബിഡമായിട്ടുള്ള നരകലോകത്തിൽ എത്തിച്ചേരണോ നമുക്ക്? അതോ ഭഗവത് ധാമത്തിലേക്ക് എത്തണോ? നമുക്ക് തിരഞ്ഞെടുക്കാം. ഏത് വഴിയാണ് വേണ്ടത് എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം.
ഇപ്പൊ ഭഗവാൻ അത് നിർബന്ധമൊന്നുമില്ല, എല്ലാം നമുക്ക് പറഞ്ഞു തരണു. ഇനി നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാ ഇഷ്ടം പോലെ ചെയ്യാ എന്നുള്ളതാണ്. അപ്പോ ഇതിലെന്താ പിന്നെ പറയണേ? ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? നരകലോകങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത് അല്ലേ? ആധുനിക ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ് എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറു നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. പ്രകൃതി നിയമങ്ങള് അല്ലെ ക്രൂരതയാണ്. പ്രകൃതി നിയമങ്ങൾ അനുസരിക്കാത്തവര് ദണ്ഡം അനുഭവിക്കാൻ, ശിക്ഷയ്ക്ക് പാത്രീഭൂതരാണ്. അവര് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും അല്ലെ? അപ്പോ വയറ് നിറയ്ക്കൽ മാത്രല്ല ഈ മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം. ഭഗവാനെ അറിയണം, ആത്മസംഭാവിത സൗകര്യം. ഇത് നമ്മൾ കണ്ടതല്ലേ? ഇതും കണ്ടതാ. ഹരേ കൃഷ്ണ. ഇതിൽ ചോദ്യങ്ങള്. മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം. കഴുതകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം നൽകിയിരിക്കുന്നത്. ആത്മബോധത്തിൽ ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. ആത്മബോധം വേണം അല്ലേ? പരമാത്മാവിനെ കുറിച്ച് ആത്മാ എന്ന പദത്തിന്റെ അർത്ഥം നൽകുക. എന്താണ് ആത്മാ എന്നുള്ള പദത്തിന്റെ അർത്ഥം ഉണ്ടാവുക? ആത്മാ എന്നാൽ എന്താ? ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവ് അല്ലെ? ആ ആത്മാവിനെ നമ്മള് ഉദ്ധരിക്കണം അല്ലെ? അങ്ങനെ ചെയ്യാത്തവനെ ആത്മഹന്താവ് എന്നാണ് പറയാ. ആത്മാവിന് മനുഷ്യ ജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷം. ഈ ഭൗതിക ലോകത്തിനെ എന്തിനോടാ ഉപമിച്ചേക്കണേ? ഒരു സമുദ്രത്തിനോടാണ്. മനുഷ്യ ശരീരത്തിനെ തോണിയോടാണ്. അപ്പോ വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും കടത്തുകാരോട് ഉപമിച്ചു. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ അനുകൂലമായിട്ടുള്ള കാറ്റിനോട് ഉപമിച്ചു. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് അവയൊന്നും പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്താത്തൊരു ആത്മഹന്താവ്. അപ്പൊ ആത്മാ എന്ന് വെച്ചാല് നമ്മള് അറിയേണ്ടത്, നമ്മൾ എന്താണോ അറിയേണ്ടത്, എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത്, അതാണ് ആത്മാ. ആത്മാവിനെ അവഗണിക്കുന്നവര് അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ചിട്ട് നിത്യക്ലേശത്തിന് ഇടയാവും എന്നാണ് ഈശോപനിഷത്ത് പറയണത്. ആത്മാ എന്ന് പറഞ്ഞ ഭഗവത് അംശമായിട്ടുള്ള ആ ജീവസത്ത, ആ പ്രജ്ഞ, അവബോധം, അതാണ് ആത്മാവ് അല്ലെ? ഇനി സുര അസുര എന്ന് പറഞ്ഞാൽ എന്താണ്? സുരൻ എന്ന് പറഞ്ഞാല് ദൈവികതയാണ് ഉണ്ടാവുക അല്ലെ അയാൾക്ക്. അപ്പോ ചുമതലാബോധം ഉണ്ടാവും അവര്. അതിനനുസരിച്ച് അവര് കർത്തവ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നവരായിരിക്കും. അവരെയാണ് സുരന്മാർ എന്ന് പറയാ. ഈ ചുമതലകളൊക്കെ അറിഞ്ഞുകൂടാ ശരിക്കും, എന്നാലും അറിഞ്ഞാലും അതൊക്കെ അവഗണിക്കുക, അങ്ങനെയുള്ളവരാണ് അസുരന്മാർ എന്ന്. ഹരേ കൃഷ്ണ. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ